ഹായ് ഫ്രണ്ട്സ്, അനസ് ടെക് മലയാളത്തിൽ എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്താം മിനി ടേബിൾ ഫാൻ എങ്ങനെ ഉണ്ടാക്കാമെന്നാണ്. അതിൻ്റെ മുമ്പ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ചെയ്താൽ ഞാൻ ചെയ്യുന്ന ഓരോ വീഡിയോസും നോട്ടിഫിക്കേഷൻ ലഭിക്കും. നേരെ വീഡിയോ കിട്ടും. നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ഞാൻ പറയാം. ഒരു CD, ഒരു ബാറ്ററി, ഒരു സിറിഞ്ച്, ഒരു മിനി മോട്ടർ, ഒരു സ്വിച്ച്, ഒരു ബാറ്ററി ക്ലിപ്പ്, ഒരു ഫാന്, പിന്നെ കുറച്ച് വയറുകൾ ആവശ്യമുണ്ട്. അപ്പോൾ ഇത്രയാണ് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ. വേറെ ഒന്നും ആവശ്യമില്ല. ഇവിടെയാണ് ഇവിടെ വെച്ചേക്കണത്. പിന്നെ സിറിഞ്ചിൻ്റെ ഈ ഭാഗം കൊണ്ട് ഊരിയിട്ട് ഈ ഭാഗം മുറിച്ച് കളയാം. എന്നിട്ട് ഇതിൻ്റെ ഉള്ളിൽ കൂടിയല്ല കയറ്റുക, ഇതിൻ്റെ ഉള്ളിൽ കൂടി നമ്മൾ കയറ്റുക. നമ്മൾ സെറ്റായിരിക്കണ്ടേ. നമുക്ക് ഇവിടെ ഒട്ടിക്കേണ്ട ഒരു പണിയുണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഫ്ലഷ് ക്യുക്കാണ് എടുത്തേക്കണത്. നിങ്ങളൊക്കെ ഗ്ലൂ ഗൺ ഉണ്ടെങ്കിൽ അതെടുത്താൽ മതി. ഏത് പക്ഷേ ഇത് നല്ല നിൽക്കുക. ഇപ്പം എൻ്റെ നല്ല നിന്നിട്ടുണ്ട്. അപ്പം ഇനി മിനി മോട്ടർ ഒട്ടിക്കേണ്ട പണി കൂടിയുണ്ട്. അത് ഇവിടെയാണ് ഒട്ടിക്കുക. കുറച്ച് സെറ്റായി കഴിഞ്ഞാൽ അതിൻ്റെ ശേഷം ഈ കട്ടകട്ടറിൽ ഒട്ടിക്കുക. ഞാൻ ഈ സൈഡിലായിട്ടൊന്ന് ഒട്ടിക്കണ്ടേ. ഫ്ലഷ് ക്വിക്കൊക്കെ ഒട്ടിക്കുകയാണെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും കയ്യിലിട്ടിട്ട് ഒട്ടിക്കാൻ പാടുള്ളൂ. സെറ്റായിട്ടുണ്ട്. അടുത്ത പണിയുള്ളത് നമുക്ക് സ്വിച്ച് നമുക്ക് ഒട്ടിക്കാം. അങ്ങനെ ഈ ഭാഗത്തായിട്ടാണ് ഒട്ടിക്കണേ. നമുക്കുള്ള ബാറ്ററിൻ്റെ ക്ലിപ്പൊന്ന് ഒട്ടിക്കാണ്ട്. ഈ ചുവപ്പ് വയർ ഇതിലേക്കൊന്ന് സോൾഡർ ചെയ്യാം. റെഡ് വയർ നമ്മൾ ഇതിൽ സോൾഡർ ചെയ്തിട്ടിങ്ങനെ. അതേപോലെ തന്നെ ബ്ലാക്ക് വയർ നമ്മൾ സ്വിച്ചിലേക്കാണ് കൊടുക്കുന്നത്. ഇത്തിരി ലിഡ് വേണ്ടിയുണ്ട്. അപ്പം നമ്മൾ ബ്ലാക്ക് വയർ നമ്മൾ സോൾഡർ ചെയ്ത് കഴിഞ്ഞു. നമുക്ക് എക്സ്ട്രാ ഒരു വൈറ്റ് വയർ ആവശ്യമുണ്ട്. ഇനി നമുക്കൊരു വൈറ്റ് വയർ ആവശ്യമുണ്ട്. ഓഫാക്ക്. ഓക്കെ. അപ്പോൾ നമ്മൾ വൈറ്റ് വയറിന് ഇത് മറ്റേ സോൾഡർ ചെയ്ത് കഴിഞ്ഞു. ഈ വൈറ്റ് വയറിൻ്റെ സ്വിച്ചിലേക്കാണ് നമ്മൾ സോൾഡർ ചെയ്യേണ്ടത്, ഈ ഭാഗത്തേക്ക്. അപ്പോൾ നമ്മളെ പണി ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഒരു ഫാനും കൂടി ഉണ്ട്. അപ്പോൾ നമ്മൾ ഫാനും വെച്ച് കഴിഞ്ഞ് അപ്പോൾ അടിപൊളി ആയിട്ടുണ്ട്. നമ്മൾ വർക്ക് ചെയ്യിപ്പിച്ച് നോക്കണ്ടേ. സ്പീഡിൽ കറങ്ങുന്നുണ്ട്. ഇതിപ്പോൾ ഫോണിൽ നോക്കുമ്പോൾ കൊണ്ടാണ് സ്പീഡിൽ കറങ്ങുന്നുണ്ട്. എല്ലാവർക്കും ഇഷ്ടമായി. നിങ്ങൾക്ക് മിനി ടേബിൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ വീട്ടിൽ പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. ശാസ്ത്രങ്ങൾക്കൊക്കെ ഉണ്ടാകാൻ പറ്റിയ സാധനമാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇസ്മി അനസ് സൈനിങ് ഔട്ട്.